അച്ചൂസ് വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെയാണ് പെറ്റ് ബേർഡ്സിനെ കുളിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. സാധാരണ നമുക്കൊരു ചെറിയ പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരതിലിറങ്ങി കുളിച്ചോളും. നമ്മളുടെ ഇക്കുവിന് അതിലും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ മഴ പെയ്യുമ്പോൾ കുളിക്കുന്ന പോലെ നമ്മൾ ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ കുളിക്കുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം നമ്മൾ അങ്ങനെയാണ് കുളിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം നമ്മൾ ഫോഴ്സിൽ അവരുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാതിരിക്കണം. അങ്ങനെ ഒരുപാട് വെള്ളം ഫോഴ്സിൽ ഒഴിച്ചു കൊടുത്താൽ അവരുടെ മൂക്കിലും ചെവിയിലും ഒക്കെ വെള്ളം കയറും. അപ്പോൾ പതിയെ ഒരു നൂൽ പരുവത്തിന് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താണ് കുളിപ്പിക്കേണ്ടത്. പെറ്റ് ബേർഡ്സിനൊക്കെ യൂസ് ചെയ്യുന്ന ഷാമ്പു ഉണ്ട്. ആ ഷാമ്പു വേണമെങ്കിൽ നമുക്ക് കുളിപ്പിക്കുന്നതുകൊണ്ട് യൂസ് ചെയ്യാം. നമ്മൾ അത് യൂസ് ചെയ്യാറില്ല. നമ്മൾ സാധാ പച്ചവെള്ളത്തിലാണ് ഇതുവരെയും കുളിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ കുളിക്കുന്നത് എല്ലാ ബേർഡ്സിനും ഇഷ്ടമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ കിളിക്കൂട്ടിലെ ബേർഡ്സിനാണെങ്കിലും വെള്ളം ഇങ്ങനെ ഹോസിൽ ഇങ്ങനെ വെള്ളം ചീറ്റിച്ച് കൊടുക്കുമ്പോൾ ലവ് ബേർഡ്സും കോക്ടെയിലും ഒക്കെ ആണെങ്കിലും വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ കിളികൾക്കെല്ലാം പെറ്റ് ബേർഡ്സിനെല്ലാം ഇങ്ങനെ കുളിക്കുന്നതാണ് കൂടുതൽ താല്പര്യം എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പതിയെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, വലിയ ഫോഴ്സിൽ ഒഴിക്കാൻ പാടില്ല. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അവരുടെ മൂക്കിലും ചെവിയിലൊക്കെ കയറിയിട്ട് പനിയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പതിയെ ഒഴിച്ചു കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മളിവരെ എവിടെയെങ്കിലും ഒരു വെയിലുള്ളൊരു ഭാഗത്ത് വയ്ക്കണം എന്നും പറഞ്ഞ് സൂര്യൻ്റെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്തല്ല, കുറച്ച് ഒരു മീഡിയം ലൈറ്റ് കിട്ടുന്നിടത്ത് വയ്ക്കണം. അപ്പോൾ അവരുടെ ഫെദറൊക്കെ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അവരെവിടെയാണ് വെക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവയ്ക്കാം. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. താങ്ക്